ഹലോ നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കോവിഡ് കഴിഞ്ഞതിന് ശേഷം പല വ്യക്തികൾക്കും, പ്രത്യേകിച്ച് നാട്ടിൽ പലരും ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് അല്ലേ, കോവിഡ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ചിലർക്ക് കോവിഡ് കഴിഞ്ഞ് ന്യൂമോണിയ വന്നു, അത് കഴിഞ്ഞിട്ട് ബ്രീത്തിങ് ഡിഫിക്കൽറ്റീൻ്റെ പ്രോബ്ലം അത് മാറുന്നേയില്ല, കണ്ടിന്യൂസ് ആയിട്ട് ചുമ ഇങ്ങനെ നിൽക്കുന്നു, കഫക്കെട്ട് കണ്ടിന്യൂസ് ഹോസ്പിറ്റലിൽ വിസിറ്റിങ്ങിന് പോകുന്നു, അവർ സ്റ്റിറോയിഡ് എടുക്കുന്നു, ഇൻഹേലേഴ്സ് എടുക്കുന്നു, അതുപോലെ തന്നെ ഡെറിഫിലിൻ ശ്വാസമുട്ടലിനുള്ള ഗുളികകൾ എടുക്കുന്നു അല്ലേ. ഇതിൽ ഒരു മെയിൻ ഫാക്ടർ എൻ്റെ അമ്മയ്ക്കും ഇതേ പ്രോബ്ലം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഒരു കഠിനത അല്ലെങ്കിൽ ഹാർഡ്നെസ് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, കാരണം ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന്, അതായത് ഞാനിപ്പം അവിടെ ചെന്ന് ഒന്ന് ജസ്റ്റ് ഒരു ഇത് നോക്കിയപ്പോൾ തന്നെ ഈ ഇങ്ങനെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്ന ഏകദേശം 99% ആൾക്കാരുടെയും മിക്കവരുടെയും മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് BMI കറക്റ്റ് അല്ല എന്നുള്ളൊരു വസ്തുതയാണ്. BMI എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ, ബോഡി മാസ് ഇൻഡെക്സ്. എന്താണ്, നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് അത് കറക്റ്റ് ലെവലിൽ അല്ലാത്തതാണ് മെയിൻലി ഒരു 5 kg കൂടുതലൊക്കെ ഉള്ള ആൾക്കാരിലാണ് മെയിനായിട്ടും ഈ പ്രോബ്ലം കാണുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മിക്ക അസുഖങ്ങളുടെ, അതായത് തൈറോയിഡ്, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, അത് പറഞ്ഞ പോലെ ഷുഗർ, കൊളസ്ട്രോൾ, എല്ലാത്തിൻ്റെയും മെയിൻ കാരണം എന്നത് ഈ BMIൻ്റെ ഒരു എന്താ പറയുക, കറക്റ്റ് അല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ BMI കറക്റ്റാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം മെയിനായിട്ട് 3 കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 1, കൃത്യമായ വ്യായാമം. 2, കൃത്യമായ ഡയറ്റ്. 3, കൃത്യമായ ഉറക്കം. ഈ 3 കാര്യങ്ങൾ നമ്മൾ കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ BMI നമുക്ക് കറക്റ്റാക്കാൻ പറ്റും. പക്ഷേ ഈ ഡയറ്റ് എന്ന് പറയുന്നത് ഉടൻ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കുറച്ച് അത് കഴിക്കാതിരിക്കുക, ഇത് കഴിക്കാതിരിക്കുക, അങ്ങനെ വെയിറ്റ് കുറയ്ക്കുക, ആ ഒരു പരിപാടിയല്ല BMI എന്ന് പറഞ്ഞാൽ. നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം ആവശ്യമായ കലോറി ഉണ്ട്, കൃത്യമായ കലോറീൻ്റെ ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ കറക്റ്റ് ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യത്തക്ക വിധം ഹൈ ന്യൂട്രീഷണൽ ഡയറ്റ് നമ്മുടെ ഭക്ഷണശീലത്തിൽ കൊണ്ടുവരിക. അതായത് ചിലപ്പോൾ 6 നേരം നമ്മൾ കഴിക്കുന്നതിലൂടെ കറക്റ്റ് ആ ഒരു കലോറിയിൽ 6 നേരത്തെ ഭക്ഷണം ഉൾപ്പെടുത്തണം. അങ്ങനെ കൃത്യമായ കലോറി മാത്രം നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുക. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അല്ലെങ്കിൽ വൈകുന്നേരവും കൃത്യമായ വ്യായാമം. ഏറ്റവും നല്ലത് രാവിലെയാണ്, നേരത്തെ എണീക്കുക, വ്യായാമം ചെയ്യുക. 3ാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് കൃത്യമായ ഉറക്കം. മിനിമം 8 മണിക്കൂർ നമ്മുടെ ഉറക്കം. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ BMI കറക്റ്റാവും. ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മോചിതരാകാനും കഴിയും. താങ്ക് യു.